മാതാജി ഞാൻ ലൈവ് ഇട്ടോണ്ടിരിക്കുന്നു. വീഡിയോ വെച്ചേക്കുന്നവര് മ്യൂട്ട് ചെയ്തോളൂ. കൃഷ്ണ ഹരേ കൃഷ്ണ. ശോഭാജി മാതാജിയാണോ? എന്റെ ഫോണില്ല. ആ കുഞ്ഞുണ്ണീനെ വിളിച്ചിട്ടൊന്ന് ശരിയാക്കി തരാൻ ഫോണില്ലമ്മേ. ഇതൊന്ന് ഓഫ് ചെയ്യാം, മ്യൂട്ട് ചെയ്യാൻ മതി. ഇതിനെക്കുറിച്ച് അറിയില്ല. ലൈവ് ഇട്ടിരിക്കുക. നിങ്ങളുടെ ഈ സംസാരം എല്ലാം എല്ലാവരും എത്തുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാത്തമഹം വന്ദേ ശ്രീഗുരും ദീന താരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമയോക്ലിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനേ നാമിനെ നമാചാര്യപാദായ നിഹായകൃപപ്രദായിനെ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകൃഷ്ണ മന്ദിർ ഇസ്കാൻ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ചുകൊണ്ടിരുന്നത് 6 സവിശേഷതകളാണ് അല്ലെ? ഭക്തിയുടെ 6 സവിശേഷതകൾ എന്തൊക്കെയാണ്? ആർക്ക് പറയാം? ഭക്തിയുടെ 6 സവിശേഷതകൾ പറയാം. ഏതൊക്കെയാണ്? ക്ലേശാഗ്നി, ശുഭദ, സാന്ദ്രാനന്ദ, വിശേഷാത്മ, സുദുർലഭ, ശ്രീകൃഷ്ണ ആകർഷണാദി. നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമല്ലോ അല്ലേ? അതെ അറിയാം, മനസ്സിലായി. എല്ലാവരും പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ആദ്യത്തേത് ശുദ്ധമായ ഭക്തി സേവനം. എല്ലാ തരത്തിലും ക്ലേശാഗ്നി എന്ന് പറയുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളെല്ലാം അല്ലെ നമ്മൾ കുന്നുകൂട്ടി വെച്ചിട്ടുണ്ട് പല പല ജന്മങ്ങളായിട്ട് അല്ലെ. അപ്പൊ അതിന്റെ പാപഫലങ്ങളാണ് നമ്മളിപ്പോ ക്ലേശങ്ങളായിട്ട് ദുഃഖമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം നമുക്ക് ദൂരീകരിക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ അതിന്റെ ഒരുപാട് ഉദാഹരണം നമ്മൾ എന്തൊക്കെയാണ്? പാകമായത്, പാകമാകാത്തത് അല്ലെ. പിന്നെ അതിന്റെ 2 തരം. പിന്നെ അതിന്റെ ഫലങ്ങൾ എന്തൊക്കെ പറഞ്ഞു? ഫലങ്ങളെ ഫലങ്ങളൊക്കെ എന്താണ് പഠിച്ചത്? പറഞ്ഞോളൂ. പാകമായി കഴിഞ്ഞത്, പാകമായി കഴിക്കുന്നത്, മിക്കവാറും പാകമായത്. അപ്പൊ ഫലപ്രാപ്തിയിൽ എത്താത്തത്, വിത്തായിട്ട് കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. അപ്പൊ നമ്മളിപ്പോ അനുഭവിക്കുന്ന ദുഃഖം ഇതിൽ ഏതിന്റെയാണ്? മിക്കവാറും പാകമായതിന്റെയാണ് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങളല്ല അല്ലേ. അപ്പൊ അതെങ്ങനെ പരിഹരിക്കാം നമ്മൾ മനസ്സിലാക്കി. എങ്ങനെ പരിഹരിക്കാം?
വൈദികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ എന്നിവ കൊണ്ടൊക്കെ താൽക്കാലികമായി പാപഫലങ്ങൾ ഒഴിവാക്കാമെന്നേ ഉള്ളൂ. അതൊക്കെ എന്താണ് ഇത് സരളമായിട്ടുള്ള മാർഗം ഏതാണ്? അത് ഞാൻ മറിച്ചപ്പോ കൃഷ്ണാവബോധത്തിൽ നിരതമാകുക. കൃഷ്ണാവബോധത്തിൽ നിരതമാകുക എന്ന സരളമായിട്ടുള്ള മാർഗം, ലളിതമായിട്ടുള്ള മാർഗം. അതിനെ പറയുന്നത് പ്രായോഗിക കുത്തിവയ്പ്പാണെന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ നമ്മളൊരു പ്രിവെന്റീവ് വാക്സിൻ പോലെയാണിത് അല്ലെ. പാപങ്ങൾ ഉണ്ടാകാതിരിക്കാനും വന്ന പാപങ്ങളെല്ലാം ദൂരീകരിക്കാനും നമുക്ക് ഇനി കൂടുതൽ പാപങ്ങൾ ചെയ്യാതിരിക്കാനും അല്ലെ. കൃഷ്ണാവബോധത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? മുഴുകുക, നിരതരാകുക എന്ന് വെച്ചാൽ മുഴുകുക എന്നാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ നമ്മളെ മിഥ്യ അഹംഭാവം അല്ലെ, അത് നമ്മള് ഭൗതികതയിൽ നമ്മൾ കൂടുതൽ അതിൽ കെട്ടിയിടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ മിഥ്യാഹങ്കാരം, ഞാൻ എന്തോ ആണ് എന്നൊക്കെ ഉള്ള ഒരു തോന്നലാണ് മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഇല്ലാതാക്കണം എന്നാണ്. ഈ മിഥ്യാഹങ്കാരം കൊണ്ടാണ് നമുക്ക് പലപ്പോഴും വീണ്ടും വീണ്ടും നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇടയാകുന്നത്. അപ്പൊ മിഥ്യാഹങ്കാരം നമ്മൾ ദൂരീകരിക്കണം. നമ്മളൊന്നുമല്ല, ഭഗവാന്റെ വെറും ഒരു അംശമാണ് അല്ലെ. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ബുദ്ധിയായിട്ടോ സാമ്പത്തികമായിട്ടോ അല്ലെ, സാമൂഹ്യമായിട്ടോ രാഷ്ട്രീയമായിട്ടോ ഒക്കെ എന്തെങ്കിലും ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാന്റെ കാരുണ്യമാണ് അല്ലെ. കാരുണ്യമാണ്. പിന്നെ ഈ ഭൗതിക സുഖങ്ങളൊക്കെ താൽക്കാലികമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നാണ്? നമുക്ക് മിഥ്യാഹങ്കാരം പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ 4 തരം ഫലങ്ങളെ കുറിച്ചൊക്കെ പത്മപുരാണം തുടങ്ങിയ കൃതികളിൽ നിന്ന്, ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം രൂപഗോസ്വാമി കോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ ഫലപ്രാപ്തിയിലെത്താത്തത് വിറ്റായി കിടക്കുന്നതെല്ലാം ഏതിൽ പറയുന്നതാണ്? പത്മപുരാണത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു ചോദ്യം എന്നുണ്ട് 9, 14, 19 എന്താണ് പറയുന്നത് എന്നുണ്ട് ഭാഗവതത്തിൽ അല്ലെ. അതില് കൃഷ്ണൻ ഉദ്ധവർക്ക് നൽകുന്ന ഒരു ഉപദേശമാണ് അതില് പറയുന്നത്. അതിലാണ് ഈ പിന്നെ ഭക്തിയുടെ സേവന കത്തി ജ്വലിക്കുന്ന അഗ്നിയെ പോലെ പാകമായതും പാകമാകാൻ പോകുന്നതുമായ പാപങ്ങളെ നിമിഷം കൊണ്ട് കത്തിച്ചാമ്പലാക്കുന്നു എന്ന് ശ്രീമദ് ഭാഗവതത്തില് പറയുന്നത്. അത് കൃഷ്ണൻ തന്റെ ബന്ധുവും കൂടെയാണല്ലോ ഉദ്ധവർ എന്ന് പറയുന്ന ബന്ധുവാണ്, കസിനാണ്. അപ്പൊ ഉദ്ധവർക്ക് നൽകുന്ന ഒരു ഉപദേശമാണ് അത്. അപ്പൊ അതേപോലെ തന്നെ വേറെയും ഒരുപാട് ഉദാഹരണങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട്. അർജുനന്റെ യുദ്ധവും ഒരു ഉദാഹരണമാണ്. ഭഗവാൻ പറഞ്ഞതനുസരിച്ചാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നത് അല്ലെ. അതേപോലെ ഭഗവാൻ ദേവഹൂതിയോട് അവിടെയും പറയുന്നുണ്ട്. അതും ഒക്കെ എന്താണ്? ദേവഹൂതി ഭഗവാനും ഒക്കെ അറിയാമല്ലോ, കർദഭ മുനിയുടെ ഭാര്യയാണ് അല്ലെ. വിവസ്വാന്റെ മോളാണ് ദേവഹൂതി എന്ന് പറയുന്നത്. അവരുടെ മകനായിട്ടാണ് ഭഗവാൻ തന്നെ കപിലദേവനായിട്ട് അവതരിച്ചതൊക്കെ അല്ലേ. അവിടെയും ഭക്തിയുത സേവനം ചെയ്താൽ മതി. ചണ്ടാളൻ പോലും യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ യോഗ്യനായി തീരും. ചണ്ടാളൻ എന്ന് പറയുന്ന സാധാരണ ആളുകൾ താമസിക്കുന്ന അടുത്ത് നായ് മാംസം കഴിക്കുന്നവരാണ് അല്ലെ. അവരെയൊക്കെ സമൂഹം പുറത്താക്കിയിരിക്കുന്നവരാണ്. നായ് മാംസം ഭക്ഷിക്കുന്നവരെയൊക്കെ സമൂഹത്തിൽ കൂട്ടത്തില്ല. അങ്ങനെയുള്ള ചണ്ടാളൻ പോലും ഭക്തിയുത സേവനം ചെയ്താല് യജ്ഞങ്ങൾ നടത്താൻ യോഗ്യനായി തീരും എന്നാണ്. യാഗങ്ങളൊക്കെ നടത്താനായിട്ട് യോഗ്യനായി തീരും എന്നാണ് ആര് പറയുന്നത്? ഇവിടെ കപില ഉപദേശത്തില് പറയുന്നുണ്ട്. അത്രയ്ക്ക് നല്ലതായിട്ടാണ് പറയുന്നത്. അപ്പൊ അയാൾക്ക് എന്താണ്? ബ്രാഹ്മണ ഗുണങ്ങൾ, നമ്മൾ ബ്രാഹ്മണ ഗുണങ്ങളൊക്കെ പഠിച്ച് സത്വഗുണത്തിലുള്ളവരുടെയൊക്കെ ആ ഗുണങ്ങളെല്ലാം അവർക്ക് കിട്ടും എന്നാണ്. തിരുനാമം ഉച്ചരിച്ചാൽ മാത്രം മതി, ഇതെല്ലാം കിട്ടും, യജ്ഞാധികാരിയായി തീരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ പിന്നീട് പത്മപുരാണത്തിൽ പറയുന്നതാണ് ഈ 4 ഫലങ്ങൾ നമ്മൾ പഠിച്ചത്. അപ്പൊ എന്താണ്? ഈ ഭക്തിയുത സേവനത്തിൽ നിരതരാകുമ്പോൾ നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ പറ്റുമെന്നാണ് അജാമിളന്റെ കഥ സൂചിപ്പിക്കുന്നത്. അജാമിളന് രണ്ടാമത് ഒരു ചാൻസ് കിട്ടിയല്ലേ ഭക്തിയുത സേവനം ചെയ്യാനായിട്ട്. ചെറുപ്പത്തിൽ ചെയ്തിരുന്നു, പിന്നെ വഴിതെറ്റി പോയതാണ് അല്ലെ. അപ്പൊ വീണ്ടും ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്
അവസരം കിട്ടിയപ്പോ അദ്ദേഹം തെക്കേ ഇന്ത്യയിൽ തുംഗഭദ്ര അവിടെ നിന്ന് അദ്ദേഹം എവിടെ എത്തി? ഹരിദ്വാറിൽ പോയിട്ടാണ് ശിഷ്ടകാലം ചെയ്ത് ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ്. അപ്പൊ ഭക്തിയുത സേവനം, അദ്ദേഹം അത്രയ്ക്ക് മലിനമായപ്പെട്ട ആളാണ് അല്ലേ? അതുകൊണ്ടാണ് യമരാജന്മാര് വന്നതല്ലേ? അപ്പൊ നാരായണ എന്നുള്ള ഒരു വിളി കൊണ്ടാണ് അദ്ദേഹത്തിന് രണ്ടാമത്തെ ഒരു ചാൻസും കൂടെ കിട്ടിയത്. അപ്പൊ എപ്പോ ഭക്തിയുത സേവനം ചെയ്താലും അതിന്റെ ഫലമുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്നു, അടുത്തത് ഈ മിഥ്യാഭിമാനത്തെ കുറിച്ച് ഒരു ഉപമ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മിഥ്യാഭിമാനം പറഞ്ഞില്ലേ, അതാണ് നമ്മളെ കൊണ്ട് നീചകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇടയാക്കുന്നത് അല്ലെ, മിഥ്യാഭിമാനം. അപ്പോഴാണ് ഭൗതിക പ്രവൃത്തി. അതിനൊരു ഉദാഹരണം ആനയുടെ കുളിയാണ്. ആനയുടെ കുളി ഭാഗവതത്തിൽ പറയുന്നതാണ്. ആനയുടെ കുളി എങ്ങനെയാണ്? വളരെ വിസ്തരിച്ച് പാപ്പാൻ കുളിപ്പിക്കും, അല്ലെങ്കിൽ തനിയെ കുളിക്കും. കാട്ടാനയൊക്കെ ആണെങ്കിൽ തനിയെ കുളിക്കും അല്ലെ. നാട്ടിലെ ആനയാണെങ്കിൽ പാപ്പാൻ കുളിപ്പിക്കും, മണിക്കൂറോളം എടുത്ത് തേച്ച് അല്ലെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ കരയിൽ കയറി അതെന്താ ചെയ്യുക? ഹരേ കൃഷ്ണ, ആദ്യം ചെയ്ത് പൊടി വാരി മണ്ണ് വാരി ദേഹത്തേക്കിടും. അല്ലേ? അതുപോലെ ആകരുത് നമ്മുടെ ഭക്തിയുടെ സേവനം. ഇടയ്ക്ക് നിർത്തി പോയിട്ട് നമ്മൾ അങ്ങനെ നല്ല ശുദ്ധമായിട്ട് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യണം. ഏതുവരെ? നമ്മുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം തീരുന്നത് വരെ. അപ്പം വിദ്യാഭിമാനത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പം വിദ്യാഭിമാനം നമ്മളെ മനസ്സിന്റെ ഒരു മാലിന്യമാണല്ലേ. അപ്പൊ ആ മാലിന്യം തീരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് എന്ത് പറ്റുന്നത്? കാട്ടുതീ ഉണ്ടാകുമ്പോ എന്താണ് ചെയ്യുന്നത്? സർപ്പങ്ങളെല്ലാം കാട്ടുതീയില് വെന്ത് നശിക്കുന്നു അല്ലെ, ചത്തൊടുങ്ങുന്ന. അതിനിഴഞ്ഞു പോകേണ്ടതല്ലേ. മറ്റു മൃഗങ്ങളാണെങ്കിൽ ഓടിപ്പോകും, പക്ഷികളാണെങ്കിൽ പറന്ന് രക്ഷപ്പെടും അല്ലെ. ഈ ഇഴജന്തുക്കൾക്ക് എഴഞ്ഞേ പോകാൻ പറ്റും. അപ്പൊ അതിന് മുന്നേ കാട്ടുതീ അവരെ പിടിച്ചിരിക്കും, അവരെ കത്തിച്ചാമ്പലാകും. അപ്പൊ അത് കാട്ടുതീയിൽ സർപ്പങ്ങൾ വെന്തെരിയുന്നത് പോലെ ഭക്തിയുത സേവനത്തില് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ആഗ്രഹങ്ങളെല്ലാം കൊന്നൊടുക്കുന്നു, സർപ്പങ്ങളെ കൊന്നൊടുക്കുന്നത് പോലെ. എന്ന് വെച്ചാൽ അത്ര ശക്തി ആണ് കാട്ടുതീ പോലെ. കാട്ടുതീ പടർന്നു പിടിച്ചാൽ അണയ്ക്കാൻ പറ്റത്തില്ല എന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ അതുപോലെയാണ് ഭക്തി. നമുക്ക് പിടിച്ചു പോയാല്, രുചി വന്നു പോയാൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഒരിക്കലും വിട്ടുമാറുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയം വളരെയധികം ശുദ്ധമാക്കാനായിട്ട് നമുക്ക് ഏതിനുകൊണ്ട് സാധിക്കും? ഭക്തിയുത സേവനം കൊണ്ട് സാധിക്കും. ഇത് ഇന്നലെ പറഞ്ഞതാ, മനുഷ്യവർഗത്തിന് മാത്രമല്ല മൃഗങ്ങൾക്കും ഇതുകൊണ്ട് ഗുണം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഉറക്കം നാമം ജപിക്കണം, കീർത്തനം ചൊല്ലണം എന്നൊക്കെ പറയുന്നത് തന്നെ മറ്റ് ജീവികൾക്ക്, നമ്മൾ കാണാത്ത ജീവികൾ ഉണ്ടാവും അന്തരീക്ഷത്തിൽ ഒരുപാട്. പിന്നെ ഭക്തി ചെയ്യാത്ത ആളുകൾ കാണും അല്ലെ. പിന്നെ മൃഗങ്ങൾ, നമ്മുടെ വീട്ടിലൊക്കെ മൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്കുമൊക്കെ എന്ത് ചെയ്യാം? ഇതൊക്കെ കേൾക്കാം. അങ്ങനെ അവർക്ക് അറിയാത്ത സുഹൃതമാണ്, അജ്ഞാത സുഹൃതമാണ് അവർക്ക് കിട്ടുക അല്ലെ. അവരറിഞ്ഞോണ്ടല്ല, അജ്ഞാത സുഹൃതമാണ് അവർക്ക് കിട്ടുക. അപ്പൊ അവർക്ക് മോക്ഷത്തിനും ശ്രവണമല്ലേ ഏറ്റവും പ്രധാനം. അപ്പൊ അവരിതെല്ലാം ശ്രവിക്കുകയാണ്, നമ്മൾ ചെയ്യുമ്പോൾ അവർ ശ്രവിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവർക്ക് മോക്ഷത്തിനുള്ള ചാൻസ് കിട്ടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ 3 തരം സുഖങ്ങളെ കുറിച്ച് നമ്മൾ ഭൗതികതയിൽ നിൽക്കുമ്പോൾ 3 തരം സുഖങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഏതാണ് 3 തരം സുഖങ്ങൾ? ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഏതായിരിക്കും? വായിച്ചോളാം. 3 തരം സുഖങ്ങൾ. ഭൗതികാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. ഹരേ കൃഷ്ണ. 3 തരം സുഖങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് സുഖം വേണ്ടതെന്നാ തോന്നുന്നത്? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖമാണ് ഏതായിട്ട് വരുന്നത്? പൂർണ്ണതയുള്ളത് അല്ലെ, പൂർണ്ണതയുള്ളത്. അപ്പൊ നമുക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖമാണ്. നമ്മൾ നാമം ജപിക്കുക, പൂജകൾ ചെയ്യുക, ഇതേപോലെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക അല്ലെ. കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ ലീലകളെ കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പല പല തരപ്രഭാഷണങ്ങൾ കേൾക്കുക. പിന്നെ പൂജാതി കർമ്മങ്ങൾ കാണുക അല്ലെ. പിന്നെ സപ്താഹം തുടങ്ങിയവയിൽ പങ്കെടുക്കുക. അങ്ങനെ നമ്മൾ ശ്രവിക്കുക. അങ്ങനെ ഒരുപാട് കാര്യത്തിലൂടെ
പിന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ നമുക്ക് എന്താണ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖം, ഒരു രുചി എന്താണ്, അതാണ് ഏറ്റവും നല്ലത്. മറ്റതെല്ലാം ഭാഗികമായിട്ടുള്ള സന്തോഷം. ഭൗതിക ആനന്ദം എന്ന് പറയുമ്പോൾ താൽക്കാലികമാണ് അല്ലേ. അപ്പൊ അതൊന്നും സ്ഥിരതയുള്ളതല്ല, ശാശ്വതമല്ല. പിന്നെ ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് എന്നുവെച്ചാൽ സായുജ്യമുക്തി എന്നാണ് അത് പറയുന്നത്, ബ്രഹ്മനിൽ ലയിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ബ്രഹ്മനിൽ ലയിക്കുമ്പം എന്താണ്, അത് സായുജ്യമുക്തിയാണ്. അവിടെ പിന്നെ ഭക്തിയുത സേവനമൊന്നും വരുന്നില്ല ബ്രഹ്മനിൽ ലയിക്കുമ്പോ സായുജ്യമുക്തിയില്. അപ്പൊ അതുകൊണ്ട് അതും ഭാഗികമായിട്ടുള്ള സുഖമേ ഉള്ളൂ. അപ്പൊ യഥാർത്ഥ സുഖം നമുക്ക് കിട്ടുന്നത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ പറയുന്ന തന്ത്രശാസ്ത്രങ്ങളിൽ ശിവൻ പത്നിയായ സതിയോട് ഇങ്ങനെ പറയും. തന്ത്രശാസ്ത്രം ഏതാണ്? നമ്മുടെ വേദ കൃതികളിൽ പെടുന്ന, സാഹിത്യങ്ങളിൽ പെടുന്നതാണ് തന്ത്രശാസ്ത്രം അല്ലെ. അപ്പൊ അതില് ശിവൻ ഏതാണ് സതീദേവിയോട് പറയുന്നതാണ്, പ്രിയെ, ഗോവിന്ദന്റെ പാദകമലങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരാൾക്ക് ആ അവ്യക്തഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. പിന്നെ ഏതാണ്? അതിന് പുറമെ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കും. അപ്പൊ ഇവിടെ സതീദേവിയോട് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം പറയുന്നത് എന്താണ്? ആരുടെ പദ്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്യുക? ഗോവിന്ദന്റെ. അത് യഥാർത്ഥത്തിലുള്ള അല്ലെ. അപ്പൊ അങ്ങനെ എന്താണ്, പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്ത ആളിന് അവ്യക്തഗതവാദികൾ ആഗ്രഹിക്കുന്ന പൂർണ്ണതകളും കിട്ടിക്കോളും എന്നാണ്. അപ്പൊ നമ്മള് അവ്യക്തഗതവാദികൾ പറയുന്ന സായുജ്യമുക്തി ഉണ്ടല്ലോ, അത് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണ്ട. പിന്നെ ഗോവിന്ദന് പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത പരിശുദ്ധമായ കൃഷ്ണാവബോധം ചെയ്യുന്ന ആളിന് ഏതും നാച്ചുറലി വന്നോളും സായുജ്യമുക്തി അവർക്ക് കിട്ടിക്കോളും എന്നാണ്. അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണ്ട, പ്രത്യേകിച്ച് പ്രയത്നിക്കണ്ട. അപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെയാണ്. അപ്പൊ നമ്മൾ ഏത് ചെയ്താൽ മതി? ഭഗവാന് ഭക്തിയുത സേവനം ചെയ്താൽ മതി. ഏതും കൂടെ നമുക്ക് വേണമെങ്കിൽ കിട്ടിക്കോളും. ബ്രഹ്മസായുജ്യവും നമുക്കതില് കിട്ടും എന്നാണ്. രണ്ടും നമുക്ക് ഏത് കൊണ്ട് കിട്ടും? ഒരു കാര്യം ചെയ്താൽ മാത്രം മതി, ഭക്തിയുത സേവനം ചെയ്താൽ മാത്രം മതി, രണ്ട് ഫലങ്ങളും കിട്ടിക്കോളും എന്നാണ്. അപ്പൊ എന്താണ് അത്? അതിന് പുറമെ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കും. ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക്, ശുദ്ധ ഭക്തന്മാരുടെ ഇതാണ് നമ്മൾ പറയില്ല, ഏറ്റവും വലിയ ആനന്ദമാണ് ഭഗവാനെ പ്രാപിക്കുക, ഭഗവാൻ എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക അല്ലെ, സ്മരിക്കുക എന്ന് തുടങ്ങിയ എല്ലാ ശുദ്ധ ഭക്തന്മാരുടെ എല്ലാ അനുഭവങ്ങളും ആർക്ക് കിട്ടുന്നു? കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്യുന്ന ആളിന് കിട്ടും. അതാരുടെ ആര് പറയുന്നതാണ്? ശിവൻ സതീദേവിയോട് പറയുന്നതാണ്. അപ്പൊ അത് ഏതാണ്? ആ ശിവപുരാണത്തിൽ നിന്ന് വല്ലതും എടുത്തതായിരിക്കണം. അപ്പൊ അത് നമ്മളെന്താണ്, ഭക്തിയുത സേവനത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് അവിടെയും പറയുന്നത് എന്നുള്ള. പിന്നെ ഏതാ? മായ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മായാവാദി സന്യാസിമാരിൽ പലരും അവർ പണ്ഡിതന്മാരും സാക്ഷാത്കാരത്തിനടുത്തെത്തിയവരും ആണ്. രാഷ്ട്രീയമോ സാമൂഹിക ക്ഷേമപരമോ ആയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണം. ഹരേ കൃഷ്ണ. മായാവാദികൾ എന്ന് പറയുമ്പോൾ ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് അല്ല, എല്ലാം മായയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഭഗവാന് രൂപമില്ല എന്നൊക്കെ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെന്താണ്, സാക്ഷാത്കാരത്തിന് അടുത്തെത്തിയതായിരിക്കും, പക്ഷെ എന്ത് ചെയ്യുന്നു, അവർ സാക്ഷാത്കാരം നേടുന്നില്ല. കാരണം എന്താണ്? ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് കിട്ടുന്നില്ല. അവയ്ക്ക് രൂപമുണ്ട് ഉള്ള ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ, നമ്മൾ ഭാഗവതത്തിൽ കേട്ടത് തന്നെ, രൂപമുള്ള ഭഗവാനെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന അതേ സുഖം അല്ലെങ്കിൽ അനുഭൂതി, സാക്ഷാത്കാരം ആർക്ക് കിട്ടത്തില്ല? ഭഗവാന് രൂപമില്ലെന്ന് വിശ്വസിക്കുന്ന അവ്യക്തിഗതവാദികൾക്ക് കിട്ടത്തില്ല. അവർ എത്ര തന്നെ ശ്രമിച്ചാലും അവർക്ക് ആത്മസാക്ഷാത്കാരം, ആധ്യാത്മിക സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? ഭഗവാനിൽ നിന്ന് ശ്രദ്ധ മാറി എവിടോട്ട് പോകുന്നു? രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു.
അപ്പൊ അവിടെ നിന്ന് കിട്ടുന്ന സുഖം ഭൗതികമാണ്, അത് താൽക്കാലികമാണ് അല്ലെ. ഭഗവാനെ പ്രാപിക്കുന്നത് പോലുള്ള ഒരു സുഖം അവിടെ നിന്ന് കിട്ടത്തില്ല അല്ലെ. അപ്പൊ നമ്മൾ രൂപമുള്ള ഭഗവാനെ തന്നെ, വ്യക്തിഗത രൂപമുള്ള ഭഗവാനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സേവിക്കണം, പ്രാർത്ഥിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അതീന്ദ്രിയ സുഖാനുഭൂതി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അവ്യക്തിഗതവാദികൾ ഒക്കെ കിട്ടുന്ന സുഖം താൽക്കാലികമാണ്, ഭൗതികമാണ്, അതിന് നിലനിൽപ്പില്ല. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം അല്ല ആധ്യാത്മിക സാക്ഷാത്കാരം നേടണമെങ്കിൽ വ്യക്തിഗത ഭഗവാനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആരാധിക്കുകയും അല്ലെ ഭഗവാന് വേണ്ടിയിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുകയും വേണം. അപ്പൊ ഇവിടെ പറയുന്നു, അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ വക്ക് വരെ എത്തിയിട്ട് അവര് ആരായതുകൊണ്ട് മായാവാദികളായതുകൊണ്ട്, അവ്യക്തിഗതവാദികളായതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ആധ്യാത്മികതയിലോട്ട് പോകുന്നതിന് പകരം എവിടോട്ട് വരുന്നു? ഭൗതികതയിലോട്ട്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ തടസ്സ ശക്തിയാണ് അല്ലെ. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. ആധ്യാത്മികതയിലോട്ടും വീഴാം, ഭൗതികതയിലോട്ടും വീഴാം. അപ്പൊ ശരിയായ കൃഷ്ണാവബോധം വ്യക്തിരൂപ ഭഗവാനെ ആരാധിക്കുന്നവർ ആധ്യാത്മികതയിലോട്ട് പോകും, അല്ലാത്തവർ എന്ത് ചെയ്യുന്നു? ഭൗതികതയിലോട്ട് പോകും. അപ്പൊ അതുവരെ ചെയ്ത പ്രയത്നങ്ങളെല്ലാം പാഴായി പോയല്ലേ. അതാണ് അവിടെ ഫലമായിട്ട് വന്നത്. അപ്പൊ അടുത്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരു തരത്തിലുമുള്ള ഭൗതിക തലത്തിലേക്ക് ഇറങ്ങി വരില്ല. അവ എത്ര തന്നെ വശ്യമോ ആകർഷകമോ ആയാലും ഒരു ഭൗതിക പ്രവർത്തനവും ആത്മീയ പ്രവർത്തനത്തിനോട് താരതമ്യപ്പെടുത്താവുന്നതല്ലെന്ന് അയാൾക്കറിയാം. അപ്പൊ അദ്ദേഹം ആരാണ്? ഒരു വിവേകിയാണ് അല്ലെ, നല്ല ജ്ഞാനമുള്ള വിവേകിയാണ്. അപ്പൊ ബുദ്ധി ഭഗവാൻ തന്നിട്ടുണ്ട് ബുദ്ധി അല്ലെ. ആ ബുദ്ധി എന്ത് ചെയ്യുന്നു? ശരിയായ രീതിക്ക് ഉപയോഗിക്കുന്നു. അപ്പൊ ഭഗവാനും ആത്മാവും തമ്മിലുള്ള ബന്ധവും എല്ലാം മനസ്സിലാക്കി, സംബന്ധം ഭാഗവതത്തിൽ പറയുന്നതാണ് സംബന്ധം എന്ന്. അത് മനസ്സിലാക്കി അതേപോലെ തന്നെ പ്രയോജനം എന്തായിരിക്കും, അത് പിന്നെ അതേപോലെ തന്നെ അത് എങ്ങനെ ചെയ്യണം അല്ലെ, ആ പ്രക്രിയ, കൃഷ്ണാവബോധ പ്രക്രിയ എങ്ങനെ കൊണ്ടുപോകണം എന്നും അറിയാവുന്ന ആളായിരിക്കും. അപ്പൊ അങ്ങനെ അറിയുന്ന ആള് എന്ത് ചെയ്യും? അയാൾക്ക് കിട്ടിയിരിക്കുന്ന ആ ബുദ്ധി വിവേകപൂർവം ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു? ഈ താൽക്കാലികമായ ആകർഷണങ്ങളിൽ ഒന്നും അദ്ദേഹം വീഴത്തില്ല. അദ്ദേഹം ഏത് മാത്രമേ ചെയ്യൂ? ആത്മീയ പ്രവർത്തനം മാത്രമേ ചെയ്യൂ എന്നാണ്. അങ്ങനെ അയാൾക്കറിയാം ഇത് കാണുന്നതെല്ലാം ഭൗതികമാണ്, മായയാണ്. അതുകൊണ്ട് അദ്ദേഹം ശരിയായ പാത തിരഞ്ഞെടുക്കും. അപ്പൊ ആധ്യാത്മികതയിലേക്ക് പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. നമ്മൾ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണ് നമ്മളൊന്ന് സ്വയമായിട്ട് വിലയിരുത്തണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ മായാവാദികളെ പോലെയൊക്കെ താഴോട്ട് വീഴാനായിട്ട് ഇടയുണ്ട് എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്ത് വായിച്ചോളൂ. യഥാർത്ഥ യോഗികൾക്കു നേടാവുന്ന സിദ്ധികൾ എട്ടെണ്ണമാണ്. അണിമസിദ്ധിയാണ് ആദ്യത്തേത്. ഒരു കല്ലിനുള്ളിൽ പോലും കടക്കാൻ പാകത്തിൽ ഏറ്റവും സൂക്ഷ്മരൂപം കൈക്കൊള്ളിനാകുക എന്നതാണ് ഈ സിദ്ധിയുടെ സവിശേഷത. അപ്പൊ ഇവിടെ നമ്മൾ ഇനി പറയുന്നത് അഷ്ടസിദ്ധികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അഷ്ടസിദ്ധികൾ നമ്മൾ പിന്നെ ഈ ഇതിലെ ജ്ഞാനമാർഗത്തിലൊക്കെ പോകുന്നവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? സിദ്ധികൾ അല്ലെ നേടാനായിട്ട് സാധിക്കും. ഈ കർദമമുനിക്കൊക്കെ അങ്ങനെ സിദ്ധി ഉണ്ടായിരുന്നു. നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നുണ്ട്. കർദമമുനി ആകാശത്തിൽ ഒരു ആകാശ കൊട്ടാരം ദേവഹൂതിക്ക് വേണ്ടി നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. അവരുടെ ഭക്തി അത്രയ്ക്ക് ഭക്തിക്ക് വേണ്ടിയിട്ട് കർദമമുനിയെ സഹായിച്ചു. കർദമമുനിയുടെ ഈ എല്ലാ ഭക്തി പ്രവർത്തനങ്ങളിലെല്ലാം കൂട്ടായിട്ട് നിന്ന് രാജകുമാരിയാണ് എന്നിട്ടും. അപ്പൊ അത് കണ്ടിട്ട് സ്വന്തം ശരീരം പോലും നോക്കാതെ സുന്ദരിയായ ആളും ചുക്കിച്ചുളിഞ്ഞ് അങ്ങനെ ആയിട്ട് മാറി എന്നാണ്. അത് കണ്ടപ്പോഴാണ് അവസാനം എന്ത് ചെയ്തു? കർദമമുനിക്ക് കാര്യം മനസ്സിലായി, കരുണ തോന്നിയിട്ട് കർദമമുനി എന്ത് ചെയ്തു? അവരെ പഴയ രീതിക്ക് ആക്കുകയും ഒരു നദിയിൽ കുളിച്ച് വന്നപ്പോൾ അവര് പഴയ രീതിക്കായി. അതൊക്കെ സിദ്ധികൾ കൊണ്ട് നടക്കുന്നതാണ്. ആകാശത്ത് വലിയ കൊട്ടാരം നിർമ്മിക്കുകയും പരിചാരകരും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെയുള്ള സിദ്ധികള്
ആർക്ക് കിട്ടും? ഈ ശരിയായിട്ടുള്ള യോഗികൾക്കെല്ലാം കിട്ടുന്നു. എന്താണ് പറയുന്നത്? യഥാർത്ഥ യോഗികൾ, ജ്ഞാനയോഗികൾ, ജ്ഞാനമാർഗത്തിൽ ചലിച്ച് നമ്മുടെ അഷ്ടാംഗ യോഗയൊക്കെ ചെയ്യുന്നവരില്ലേ, അങ്ങനത്തെ യോഗികൾക്ക് നേടാവുന്നതാണ് ഈ സിദ്ധികൾ. അപ്പൊ സിദ്ധികൾ, അഷ്ടസിദ്ധികൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? അണിമ, മഹിമ, പേര് വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. അണിമ, മഹിമ, ലഖിമ, ഗരിമ, പ്രാപ്തി, രഹിമയ ഗരിമ, ഗരിമ, ഗരിമ പ്രാപ്തി, പ്രാപ്തി പ്രകാമ്യ, പ്രകാമ്യ എന്ന് വെച്ചാൽ മറ്റു ശരീരങ്ങളിലും ഒക്കെ പ്രവേശിക്കാനുള്ള കഴിവ്. പ്രകാമ്യ, ഇഷിത, ഇഷിത, ഈ ഷിത, ശിതി, ഷാ അടിയിൽ യാ അടയാളം വരും. ഇഷിത. പിന്നെ വശിത, എല്ലാവരെയും വശീകരിക്കാനായിട്ടുള്ള കഴിവ്. അങ്ങനെ 8 സിദ്ധികളാണ് യോഗികൾക്ക്, യഥാർത്ഥ യോഗികൾക്ക്. ഇതേ ഉള്ളൂ മാതാജി. എട്ടായി മഹിമ, പറയോ മാതാജി? അണിമ, മഹിമ, ലഖിമ, ഗരിമ, പ്രാപ്തി, പ്രകാമ്യ, പിന്നെ ഏതാ പറഞ്ഞ? ഇഷ്ടിത, വശിത. വശിത. അങ്ങനെ അഷ്ടസിദ്ധികളാണ്, 8 എണ്ണം ഉണ്ട്. അപ്പൊ അതിൽ ആദ്യത്തെ സിദ്ധിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ യോഗികൾക്ക് നേടാവുന്ന സിദ്ധികൾ 8 എണ്ണമാണ്. അണിമ സിദ്ധിയാണ് ആദ്യത്തേത്. എന്ന് വെച്ചാൽ ഏറ്റവും ചെറുതാകാം. എത്രത്തോളം? ഹനുമാൻ ഏതാണ്? ഏറ്റവും ചെറുതായല്ലേ രാക്ഷസി, സമുദ്രത്തിലെ ഒരു രാക്ഷസിയെ പരീക്ഷിക്കാനായിട്ട് പോയില്ലേ? അപ്പൊ എന്ത് ചെയ്ത? വാ തുറന്നപ്പോ ഏറ്റവും ചെറുതായി വായ്ക്കുള്ളിൽ കയറിയിട്ട് വയറിലൊക്കെ പോയിട്ട് എന്ത് ചെയ്ത് പുറത്ത് ഇറങ്ങി അല്ലേ? അപ്പൊ അങ്ങനെയുള്ള നമ്മൾ രാമായണത്തിൽ വായിക്കുന്നതാണ്. അപ്പൊ അതാണ് ഏറ്റവും ചെറുതാണ് ആകുന്നത്. അപ്പൊ ഒരു കല്ലിനുള്ളിൽ പോലും കടക്കാൻ പാകത്തിൽ ഏറ്റവും സൂക്ഷ്മരൂപം കൈക്കൊള്ളാനാകുക എന്നതാണ് ഈ സിദ്ധിയുടെ സവിശേഷത. അപ്പൊ നമ്മുടെ ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത രീതിക്ക് വരെ ചെറുതാകാനായിട്ട് സാധിക്കും. അതാണ് ഏതാ? അണിമ എന്ന് പറയുന്നത്. എല്ലാം പഠിച്ചു വെച്ചോണ്ട് എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്നും കൂടെ കേട്ടോ. അതിനെ കുറിച്ച് പറയുന്നു. ഇപ്പൊ എന്താണ്? ആധുനിക ശാസ്ത്രവും ഈ നേട്ടം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കല്ലിനുള്ളിൽ ഈ നേട്ടം കല്ലിന് കടലിലൂടെ കടക്കുക എന്ന് കൈവരിച്ചിട്ടുണ്ട്. പർവ്വതങ്ങൾ തുരന്ന എത്രയോ ഗുഹാമാർഗങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഫലമായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റു യോഗസിദ്ധികളുടെയും കഥ. അതുകൊണ്ട് അവയൊക്കെ ഭൗതിക കലകൾ മാത്രമാണ്. അപ്പൊ ഈ യോഗസിദ്ധി ഒന്നും അല്ല എന്നാണ് പറയുന്നത്. അതില് നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ കേട്ടതാണ്. പ്രഭുപാദർ പിന്നെ ഒരു ആള് എനിക്ക് ഏതാണ് ഈ നദി കടക്കാം, വെള്ളത്തിന്റെ പുറത്തുകൂടെ നടക്കാം. നമ്മൾ വിഭീഷണൻ വെള്ളത്തിന്റെ പുറത്തുകൂടെ നടന്നാണ് ശ്രീരാമനെ കാണാൻ വന്നത് അല്ലേ? പഞ്ചവടിയില് പഞ്ചവടിയിലാണ് ഈ സുഗ്രീവന്റെ ആരണ്യകാണ്ഡത്തിൽ അത് വരുന്നതാണ്. അപ്പൊ അവിടെ അത് എന്താണ്? വെള്ളത്തിന്റെ പുറത്തുകൂടെ, സമുദ്രത്തിന്റെ പുറത്തുകൂടെ നടന്നു വന്നതാണ്. അപ്പൊ സിദ്ധിയുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ അതേപോലെ തന്നെ പ്രഭുപാദരുടെ ഒരാൾ നദിയുടെ പുറത്തുകൂടെ നടക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പറഞ്ഞപ്പോ പ്രഭുപാദർ പറഞ്ഞ എന്താന്ന് പറഞ്ഞ 2 രൂപ കൊടുത്താൽ മതി, എനിക്കൊരു ബോട്ടിൽ അങ്ങോട്ട് പോകാം. ഇത്രയും പാടുപെട്ട് ഈ സിദ്ധി നേടേണ്ട ആ കഴിവ് എന്താണ്? അത്രയും സമയം നല്ല എന്തെങ്കിലും കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കാമായിരുന്നു എന്ന് പറഞ്ഞായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളിപ്പോ ആ സിദ്ധി ഇവിടെ പറയുന്നത് എന്താണ്? അതൊക്കെ ഭൗതിക കലകൾ മാത്രമാണ്. ഭൗതിക ആളുകളെ എന്ത് ചെയ്യാൻ രസിപ്പിക്കാനുള്ള ഒരു കാര്യം മാത്രം. അല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഏറ്റവും ചെറുതായിട്ട് ഭഗവാൻ ധാമത്തിൽ പോകാൻ പറ്റുമോ? ഇല്ല. നമുക്ക് ആധ്യാത്മിക ലോകത്തിലോട്ട് കടക്കാൻ പറ്റത്തില്ല. ഭൗതിക ലോകത്തില് എല്ലാവരെയും സുഖിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യാം? ആർട്ട് ഫോം എന്ന നിലയ്ക്ക് അല്ലേ അത് ഉപയോഗിക്കാം എന്നാണ്. പിന്നെ എന്താണ്? ഇപ്പോഴത്തെ ആധുനിക ശാസ്ത്രജ്ഞന്മാരെല്ലാം ഈ സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചിട്ടുണ്ട്. ടണൽസ് ഒക്കെ ഇല്ലേ, തുരങ്കങ്ങളില്ലേ, അതൊക്കെ പാറ അല്ലേ, പാറയുടെ ഉള്ളിൽ കൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എത്രയോ കിലോമീറ്റർ ദൂരത്തിലുള്ള തുരങ്കങ്ങള് വലിയ പർവ്വതത്തിന്റെ അല്ലേ പാറകൾ തുരന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്? അതുകൊണ്ട് അതൊന്നും ഇവര് നേട്ടമല്ല. സിദ്ധി, അണിമ എന്ന് പറയുന്ന സിദ്ധി ഒരു
ഒന്നുമല്ല, ഭഗവാനെ പ്രാപിക്കാൻ സഹായിക്കുന്നതല്ല. അതുകൊണ്ട് അത് എന്താണ്, വെറും ഭൗതികമായിട്ടുള്ള ഒരു കാര്യം. അത് ഈ ജീവിതത്തിൽ എന്തൊക്കെ കാണിച്ചു കിട്ടുന്നു അല്ലെ, മനുഷ്യ ജീവിതം പാഴാക്കി കളയുന്നു. അടുത്ത വായിച്ചോളൂ. യൗകിക പൂർണ്ണതയ്ക്കും ഭൗതിക പൂർണ്ണതയ്ക്കും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്നത് വ്യക്തം. യൗകിക പൂർണ്ണത എന്ന് വിശേഷിക്കപ്പെടുന്നതൊക്കെ ആധുനിക ശാസ്ത്രജ്ഞർ നേടിക്കഴിഞ്ഞതിനാൽ തനിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ലെന്ന് ഒരു ജർമ്മൻ പണ്ഡിതൻ ഒരിക്കൽ പറഞ്ഞു. അപ്പൊ യൗകിക എന്ന് വെച്ചാൽ യോഗം കൊണ്ട്, ഒരു യോഗ പ്രാക്ടീസ് കൊണ്ട് അല്ലെ, യോഗ ചെയ്ത് കിട്ടുന്നതാണ് യൗകിക എന്നാണ്. അപ്പൊ യൗകികമായിട്ട് യോഗ ചെയ്ത് പൂർണ്ണത കൈവരിച്ചാലും എന്താണ്, ഇപ്പൊ ആധുനിക ശാസ്ത്രജ്ഞന്മാരും ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു അല്ലെ. ഒരു യോഗിക്ക് കിട്ടുന്ന എല്ലാ സിദ്ധികളും ആർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്? ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ആധുനിക ശാസ്ത്രജ്ഞരും ഈ യോഗികളും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരിയായിട്ട് യോഗ നമ്മൾ അഷ്ടാംഗ മാർഗയെ പഠിച്ചു, അഷ്ടാംഗ യോഗയെ പഠിച്ച് എന്താണ്, അവസാന ഘട്ടം വരുമ്പോൾ നമ്മൾ ഭക്തി അല്ലെ യോഗയിലോട്ട് മാറണം അല്ലെ. ഭക്തി യോഗയിലോട്ട് മാറിയാലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുമെന്ന് അഷ്ടാംഗ യോഗയിൽ നമ്മൾ പഠിച്ചു അല്ലേ. അപ്പൊ ധ്യാന അവസ്ഥയിലാകുമ്പോൾ നമ്മൾ എവിടോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന, ഭക്തി യോഗയിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. എങ്കിലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ജർമ്മൻ പണ്ഡിതൻ പറഞ്ഞത് എന്താണ്, ഈ യോഗ കൊണ്ടൊന്നും ഒരു കാര്യം, യോഗമാർഗം കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം എന്താണ്, ആധുനിക ശാസ്ത്രജ്ഞരെല്ലാം അതേ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഒരു യോഗി വർഷങ്ങൾ വെറുതെ പാഴാക്കി കളയണ്ട എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അടുത്ത വായിച്ചോളൂ. ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്ക് ഇനിയും അപ്രാപ്യമായ ചില സവിശേഷ പ്രക്രിയകൾ യോഗ സമ്പൂർണതയിൽ ഉണ്ടെന്നുള്ള കാര്യം തീർച്ച. ഉദാഹരണത്തിന് സൂര്യരശ്മി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിലെത്താൻ യോഗിക്ക് കഴിയും. ഈ സിദ്ധിക്കാണ് ലഘിമ എന്ന് പറയുന്നത്. അടുത്ത കാര്യമാണ് പറഞ്ഞത്, അടുത്ത സിദ്ധിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിലും സിദ്ധികളെ കുറിച്ച് പറയുമ്പോ ഒരു കലയാണ് എന്ന് പറയുന്നെങ്കിലും ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് സാധിക്കാത്ത ഒരു കാര്യം ആർക്ക് ചെയ്യാൻ പറ്റുന്നു? ഈ യോഗികൾക്ക് ചെയ്യാൻ പറ്റുന്നു. അതാണ് ലഘിമ എന്ന് പറഞ്ഞത്. അപ്പൊ ലഘിമ എന്ന് പറയുമ്പോ ഭാരം കുറയുന്ന അതല്ലേ. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുന്നു? അണിമ കഴിഞ്ഞ മഹിമയല്ലേ വന്നിരിക്കുന്നത്? അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓർഡർ നമുക്ക് പോകാം. ശരി, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്, ലഘിമ, ലഘുവാകാനായിട്ട് അവർക്ക് സാധിക്കുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ്, സൂര്യമണ്ഡലത്തിൽ വരെ എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അപ്പം അത് യോഗിക്ക് സാധിക്കും, പക്ഷെ ശാസ്ത്രജ്ഞർക്ക് സൂര്യമണ്ഡലത്തിൽ എത്താനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ ഒരു സിദ്ധി ഉള്ളത് ചിലയിടത്ത് ഏതാണ് നല്ലതെന്ന് പറയുന്നു, ചിലയിടത്ത് വേണ്ട എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഈ ലഘിമ എന്ന് പറയുന്ന സിദ്ധി ആധുനിക ശാസ്ത്രജ്ഞർ ഇതുവരെ അത് പൂർണ്ണമായിട്ട് കൈവരിച്ചിട്ടില്ല എന്നാണ്. എന്നുവെച്ചാൽ നമുക്ക് ഗ്രഹങ്ങളിൽ പോകാനായിട്ട് സൂര്യരശ്മി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിൽ എത്താനായിട്ട് ശാസ്ത്രജ്ഞർക്ക് സാധിക്കുന്നില്ല. പക്ഷെ ആർക്ക് സാധിക്കുന്നു? ഒരു യോഗിക്ക് സാധിക്കുന്നു. അഷ്ടസിദ്ധി കിട്ടിയ ഒരു യോഗിക്ക് അത് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. വായിച്ചോളൂ. ആധുനിക ശൂന്യാകാശ യാത്രക്കാർ ശൂന്യാകാശ പേടകത്തിൽ യാത്ര ചെയ്ത് ചന്ദ്രനിൽ എത്തിയെങ്കിലും അവർക്ക് ഏറെ കഷ്ടപ്പെടേണ്ടി വന്നു. അതേസമയം യൗകിക പൂർണ്ണതയുള്ളയാൾ കൈനീട്ടി വിരൽ കൊണ്ട് ചന്ദ്രനെ സ്പർശിക്കുന്നു. ഈ സിദ്ധിക്കാണ് പ്രാപ്തി എന്ന് പറയുന്നത്. അപ്പൊ പ്രാപ്തി എന്ന് പറയുന്ന സിദ്ധി എന്താണ്? നമ്മൾ ആ ആളിരിക്കുന്നിടത്തുനിന്ന് കൈനീട്ടി മറ്റു ഗ്രഹങ്ങളെയൊക്കെ സ്പർശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതൊരു മെച്ചമായിട്ടുള്ള ഒരു സിദ്ധിയായിട്ടാണ് അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് ആ സിദ്ധി കൊണ്ട്. അതേസമയം നമ്മൾക്ക് എന്താണ്, ശൂന്യാകാശ പേടകത്തിലാണ് നമ്മൾ യാത്ര ചെയ്ത് മറ്റു ഗ്രഹങ്ങളിലേക്ക് പോകുന്നത്. അത് വളരെ പൈസയും കഷ്ടപ്പാടും ഒക്കെ ആയിട്ടാണ് അല്ലെ. അതിന് പ്രത്യേക തരം ട്രെയിനിങ്ങും ഡ്രസ്സും അല്ലെ, പ്രാക്ടീസും ഒക്കെ വേണം. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ടാണ് അവിടെ എത്തുന്നത്. അതേസമയം ഒരു യോഗിക്ക് എന്താണ്, സിദ്ധി ലഭിച്ച ഒരു യോഗിക്ക് പ്രാപ്തി എന്ന് പറയുന്ന സിദ്ധി കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മറ്റ് ഗ്രഹങ്ങള് ചന്ദ്രനെ ഇവിടെ സ്പർശിക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഓരോ സിദ്ധിയുടെ കാര്യമാണ് പറയുന്നത്.
ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ. ആദ്യജ്ഞർ ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിച്ചു അതുപയോഗിച്ചു നശിപ്പിക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യും. എന്നാൽ ഈശ്വരിത ഇയാൾക്ക് സിദ്ധി കൊണ്ട് ഒരു ഗ്രഹം പൂർണ്ണമായി തന്നെ സ്വന്തം ഇച്ഛാശക്തിയാൽ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ ഒരാൾക്ക് കഴിയും. അപ്പൊ നേരത്തെ ഞാൻ കർദമമുനിയുടെ പറഞ്ഞില്ലേ, ഒരു ആകാശ കൊട്ടാരം നിർമ്മിച്ചുവെന്നല്ലേ. അപ്പൊ അങ്ങനെ അത് ഏതാണ്? അപ്പൊ ഈശ്വര സിദ്ധി കൊണ്ട് എന്ത് ചെയ്യാൻ സാധിച്ചു? ഒരു ആകാശ കൊട്ടാരം നിർമ്മിച്ചു. അപ്പൊ ഇവിടെ ആ സിദ്ധി കൊണ്ട് തന്നെ ഒരു ഗ്രഹം പൂർണ്ണമായി തന്നെ സ്വന്തം ഇച്ഛാശക്തിയാൽ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ ഒരു സിദ്ധന് സാധിക്കും എന്നാണ് പറയുന്നത്. അതേസമയം ഇവിടെ എന്താണ്? ന്യൂക്ലിയർ ആയുധം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ജപ്പാനില് അല്ലെ, നാഗസാക്കി, ഹിരോഷിമ അല്ലെ, അവിടെ എല്ലാം നശിപ്പിച്ചു അല്ലെ, രണ്ടാമത്തെ മഹായുദ്ധത്തിൽ, ലോക മഹായുദ്ധത്തില്. അപ്പം ഈശ്വര എന്നുള്ളത് എന്താണ്? ഒരു സിദ്ധിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? ഈ ന്യൂക്ലിയർ ആയുധങ്ങളുടെ അത്രയും ബുദ്ധിമുട്ട് വേണ്ട. അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന? യോഗിക്ക് തന്റെ ഈശ്വര എന്ന് പറയുന്ന സിദ്ധി കൊണ്ട് എന്ത് ചെയ്യാം? ഓരോ ഗ്രഹങ്ങൾ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. മെയിൻ പോയിന്റ്സ് എഴുതിയെടുക്കും. അപ്പൊ എല്ലാം എഴുതിയെടുക്കാനായിട്ട് സമയം കിട്ടത്തില്ല. അടുത്ത മറ്റൊരു സിദ്ധിയാണ് വശിത്വം. ഇതുപയോഗിച്ച് ആരെയും തന്റെ ചൊൽപ്പിടിക്ക് നിർത്താൻ കഴിയും. പ്രകൃതിക്ക് വിധേയമായി എന്തും സൃഷ്ടിക്കാനുള്ള സിദ്ധിയാണ് പ്രാകാമ്യം. എന്നാൽ കാമവസായിത സിദ്ധിയിൽ പ്രകൃതിക്ക് എതിരായി പ്രവർത്തിക്കാനും പറ്റുന്നു. ഹരേ കൃഷ്ണ. വേറൊരു സിദ്ധി എന്താണ് പറഞ്ഞത്? വശിത്വം അല്ലെ, ആരെയും ചൊൽപ്പടിക്കുക. അപ്പൊ നമ്മളിവിടെ ആളുകൾ പറയില്ല, ഇത് കൈവശം കൊടുക്കാന്നൊക്കെ പറയില്ല, ഇങ്ങനെയാണ് വയലെ വീണത് എന്നൊക്കെ പറയല്ലേ, നാട്ടുപുറത്തൊക്കെ പറയുന്ന പണ്ടൊക്കെ. ഇപ്പൊ ആരും വിശ്വസിക്കത്തില്ല അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ സിദ്ധിയാണ് വശിത്വം എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊന്ന് പറയുന്ന പ്രകൃതിക്ക് വിധേയമായി എന്ത് സൃഷ്ടിക്കാനുള്ള സിദ്ധിയാണ്. ഏത് സിദ്ധി എന്ന് പറയുന്ന? പ്രാകാമ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെന്താണ്? എന്നാല് കാമവാസായിത സിദ്ധി പ്രകൃതിക്ക് എതിരായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നു. പ്രകൃതി ഈ പ്രാകാമ്യയുടെ ഒരു എതിരായിട്ടുള്ള അതിൽ തന്നെ വരുന്ന രണ്ടാമത്തെ ഒരു ഭാഗമായിട്ട് പ്രാകാമ്യയുടെ കാമവസായിത എന്ന് പറയുന്നത് പ്രാകാമ്യെ തന്നെ, അത് നല്ലതിന് ചീത്തയായിട്ട്. ഒന്ന് സിദ്ധി ഇതാണ് സൃഷ്ടിക്കുക, ഒന്ന് നശിപ്പിക്കുക. അതിനെതിരായിട്ടുള്ള ഒരു സിദ്ധിയായിട്ട് കഴിവായിട്ടാണ് ഏത് വരുന്ന? കാമവാസായിത എന്ന് പറയുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരം സിദ്ധികൾ കൊണ്ട് താൽക്കാലികമായ സുഖമോ ആനന്ദമോ ഒക്കെ നേടാൻ കഴിയുമെന്ന് സമ്മതിക്കാം. അപ്പൊ ഇത് സിദ്ധികളുള്ള ഗുണം എന്താണ്? താൽക്കാലികമാണ് എല്ലാം അല്ലെ. സുഖവും ആനന്ദവും എല്ലാം താൽക്കാലികമായിട്ടുള്ള, എന്നുവെച്ചാൽ നമുക്ക് ഭഗവാനിലെത്താനായിട്ട് ഇതൊന്നും നമ്മളെ സഹായിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതോട് വായിച്ചത്. ഇന്നത്തെ ഭൗതിക പുരോഗതിയുടെ പ്രകാശത്തിൽ വങ്കന്മാർ പറയും കൃഷ്ണാവബോധ പ്രസ്ഥാനം ബുദ്ധിയില്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണെന്ന്. ഭൗതിക സുഖങ്ങൾ, നല്ല വീട്, കുടുംബം, ലൈംഗിക ജീവിതം ഇവയ്ക്കൊക്കെ വേണ്ടി പണിയെടുത്തുകൊണ്ട് എനിക്ക് നല്ല എനിക്ക് നല്ല കാലമാണ്, ഏത് നിമിഷവും ഈ ഭൗതിക സുഖങ്ങളിൽ നിന്ന് അവർ ചവിട്ടിത്തെറിപ്പിക്കപ്പെടാമെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? നമ്മൾ ഈ സിദ്ധികളും ഒക്കെ കൊണ്ട് അല്ലെങ്കിൽ അല്ലാതെ അതേപോലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ കുറെയൊക്കെ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നേടും അല്ലേ. അപ്പൊ അതിന് ഉദാഹരണമാണ് പറഞ്ഞ വീട്, കുടുംബം അല്ലെ, ലൈംഗിക ജീവിതം ഇവയൊക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ രജോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നമ്മൾ ഇരുട്ട വെളുക്ക പണിയെടുക്കും, ഹാർഡ് വർക്ക്, കഠിന പ്രയത്നം ചെയ്ത് പണം ഉണ്ടാക്കുകയും സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ജ്ഞാനപ്പാനയിൽ നമ്പൂതിരി പറഞ്ഞിട്ട്
പറഞ്ഞിട്ടുള്ള എന്താണ് ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും അല്ലെ. അപ്പൊ ഇതാണ് 2-4 ദിവസം കൊണ്ട് അല്ലെ. കളികമേറിയ മണ്ണിന്റെ തോളിൽ അപ്പൊ അതില് ഭാഗവതമാണ് ശരിക്ക് ജ്ഞാനപ്പാനയില് പൂന്താനം എഴുതിയിരിക്കുന്നത് ഭാഗവതമാണ്. മുഴുവൻ ഭാഗവത തത്വങ്ങളാണ്. ഇപ്പൊ കയ്യിലുള്ളവരൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മുഴുവൻ ഭാഗവത തത്വങ്ങളാണ് ജ്ഞാനപ്പാനയില് എഴുതിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം വലിയൊരു ഭാഗവത പണ്ഡിതനാണ് എന്ന് മനസ്സിലാക്കാം. അപ്പൊ അതൊക്കെ താൽക്കാലികമാണ് അല്ലെ. അതേസമയം നമുക്ക് സ്ഥിരമായിട്ടുള്ള ആനന്ദം, സച്ചിദാനന്ദം എവിടെയാ കിട്ടുന്നത്? നമ്മൾ ധാമത്തിൽ പോയാലേ അത് കിട്ടുള്ളൂ അല്ലെ. ഭഗവാന്റെ ധാമത്തിലെത്തിയാലേ അത് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇതിലൊന്നും നമ്മൾ സന്തോഷിക്കണ്ട. ഇതൊക്കെ ഭൗതികമായിട്ടുള്ള താൽക്കാലികമാണ്. എപ്പോ വേണമെങ്കിലും ചവിട്ടി തെറിപ്പിക്കാം എന്നാണ് പറയുന്നത്. നമുക്ക് അറിഞ്ഞൂടാ ഇല്ലേ. നമുക്ക് നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്നു വലിയ കോടീശ്വരനായിരുന്നു ഒരു ദിവസം പാപ്പരെന്ന് കേൾക്കുന്നു അല്ലേ. പൂന്താനം പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് ഒരു ദിവസം ആരായിട്ട് മാറി? എല്ലാ പണവും പോയി പാപ്പരായിട്ട് മാറുന്നു. അതാണ് സ്ഥായിയല്ല, സുഖ സൗകര്യങ്ങളൊന്നും സ്ഥായിയല്ല എന്ന് പറയുന്നത്. ഇതിലൂടെ വായിച്ചോളൂ. മനുഷ്യ ജീവിതം ഭൗതിക മാലിന്യങ്ങളെ അതിജീവിക്കാനുള്ളതാണ്. ഭൗതിക വിജ്ഞാനത്തിന്റെ പുരോഗതിയോടെ ഭൗതിക സാത്വത്തിന്റെ കുടുക്കിൽപ്പെട്ട് പോകുകയാണ് മനുഷ്യർ. ഈ മഹാവിപത്തിൽ നിന്ന് അവന് മോചനമില്ല. മനുഷ്യ ജീവിതം ഭൗതിക മാലിന്യങ്ങളെ അതിജീവിക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. എന്ത് ചെയ്യണം? അത് വിവേകപൂർവ്വം നമ്മള് ബുദ്ധി ഉപയോഗിച്ച് ദയണം ഭഗവാന് തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകുന്ന തരത്തിൽ നമ്മൾ എല്ലാം ഭഗവാൻ അർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യണം അല്ലേ. കർമ്മങ്ങൾ ചെയ്യരുതെന്നല്ല, നമ്മൾ ഭൗതികതയിൽ ജീവിക്കുമ്പോഴും ഒരു മുക്താത്മാവിനെ പോലെ ജീവിക്കണം. എല്ലാം ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ ചെയ്യണം. അപ്പൊ ഇവിടെ ഈ ഭൗതിക വിജ്ഞാനത്തിന്റെ പുരോഗതിയൊക്കെ എന്താണ്? ഭൗതിക അസ്തിത്വത്തിന്റെ കുടുക്കിൽ നമ്മളെ പെടുത്തും എന്നാണ് പറയുന്നത്. നമ്മൾ ഭൗതികമായിട്ട് ഒരുപാട് പുരോഗതി നമ്മളിപ്പോ ആർജിച്ചിട്ടുണ്ട് അല്ലേ. IT യുഗം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ സ്പേസ് യുഗം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അങ്ങനെ ഒരുപാട് പുരോഗമിച്ചു. പക്ഷെ എന്താണ് ഫലം എന്താണ്? എല്ലാം താൽക്കാലികമായിട്ടുള്ള സന്തോഷമേ തരൂ. അപ്പം ഈ ദുഃഖത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് നമ്മളെ ഇതിൽ കുടുക്കിയിടുക. ഭൗതിക സുഖ സൗകര്യങ്ങൾ കൂടുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും? ഇത് തന്നെ ലോകം എന്നുള്ള മട്ടിലാണ് ജീവിക്കുന്നത് അല്ലെ. എല്ലാം മറന്നു പോകും, ഭഗവാനെ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് പറയാണ്, ഈ മഹാവിപത്തിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഭൗതിക ആസക്തി കുറച്ചിട്ട് നമ്മൾ ഭഗവാൻ ആധ്യാത്മിക തലത്തില് ചിന്തിക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിലേ നമുക്ക് കൃഷ്ണാവബോധം ചെയ്താലേ നമുക്ക് ഇതിൽ നിന്ന് മോചനം കിട്ടും എന്നാണ് പറയുന്നത്. പ്രഹ്ലാദന്റെ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് ഹരിഭക്തി സുധോദയത്തിന്റെ മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നു. ഭഗവാൻ അങ്ങയുടെ പാതാര വിന്ദങ്ങളിൽ ഭക്തിയുത സേവനം ചെയ്യാൻ കൂടുതൽ ശക്തി തരയണമേ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ശക്തി സ്ഥിരവുമാക്കണമേ. കൃഷ്ണാവബോധം കൂടുതൽ വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ള എന്റെ കൃഷ്ണാവബോധം കൂടുതൽ ശക്തവും സ്ഥിരവും ആക്കണമേ. കാരണം കൃഷ്ണാവബോധം ഭക്തിയുടെ സേവനവും കൊണ്ട് ലഭിക്കുന്ന ആനന്ദം അതുല്യമാണ്. അപ്പൊ ഇവിടെ പ്രഹ്ലാദ രാജകുമാരൻ ആരാണ്? അസുരനാണ് അല്ലെ. അസുര രാജകുമാരനാണ്. പക്ഷെ എന്താണ് അദ്ദേഹത്തിന്? എന്താണ് അമ്മയുടെ ഗർഭത്തിൽ കിടന്ന കയാദിയുടെ അല്ലെ ഗർഭത്തിൽ കിടന്നപ്പോ തന്നെ നാരദ മഹർഷിയുടെ ഉപദേശങ്ങളെല്ലാം കേട്ട് ഭക്തനായിട്ടാണ് പുറത്തു വന്നത് അല്ലെ. അപ്പൊ നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിച്ചത് എന്താണെന്നാണ്? ഹരിഭക്തി സുധോദയത്തിലാണ് പറയുന്നത്. അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്തിയുടെ സേവനം ചെയ്യാൻ കൂടുതൽ ശക്തി തരണം അല്ലെ എന്നാണ് പ്രാർത്ഥിക്കുക എന്നാണ്. അപ്പൊ വീണ്ടും വീണ്ടും ആ പ്രാർത്ഥനയാണ് നടത്തിയിരുന്നത്. ഭക്തിയുടെ സേവനം. രാജകുമാരനാണ് അല്ലെ. അത് വിഷ്ണുവിന്റെ എതിരായിട്ടുള്ള അസുര കുടുംബത്തിൽ ജനിച്ചതാണ്. എന്നിട്ട് പ്രാർത്ഥിച്ച എന്താണ്?
കൂടുതൽ കൂടുതൽ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള ശക്തിയും അതേപോലെ സ്ഥിരതയും ഒക്കെ തരണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത് എന്നാണ്. അതുപോലെ തന്നെ അതാണ് മറ്റു അസുര കുട്ടികളെയൊക്കെ പഠിപ്പിച്ചത്. ഭഗവാന്റെ ഭക്തനായി തീരാനാണ് എല്ലാവരെയും പഠിപ്പിച്ചത്. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തോടെ നടത്തുന്ന ഭക്തിയുടെ സേവനത്തിൽ നിന്ന് മറ്റു പ്രവൃത്തികളിൽ ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ് ലഭിക്കുന്ന സുഖം. ഇതുപോലെ അതീന്ദ്രിയവും അളവറ്റതുമാണ്. ഇതുപോലെയുള്ള ദിവ്യാനന്ദം മറ്റൊന്നിൽ നിന്നും കിട്ടുകയില്ല. നമ്മളിപ്പോ സച്ചിത് ആനന്ദം നമ്മൾ പറഞ്ഞില്ലേ, അതാണ് ഇവിടെ പറയുന്നത്. ഇത് ശാശ്വതമായിട്ടുള്ള ആനന്ദമായിരിക്കും നമുക്ക് എവിടെ നിന്ന് കിട്ടുക? കൃഷ്ണാവബോധത്തിൽ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പം അല്ലാതെ ഉള്ളത് ഏതാണ്? എത്ര നമുക്ക് കിട്ടിയാലും, നമ്മൾ വലിയ കോടീശ്വരനായാലും വലിയ വലിയ കാറുകളും അതും ഇതും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ എന്താണ്? നമ്മൾ ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ സച്ചിത് ആനന്ദം അല്ലെ, സച്ചിത് ആനന്ദവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അത് വെറും ഒരു തുള്ളിയായിട്ട് മാറും. ഇതാണെങ്കിൽ എന്താണ്? അളവറ്റതാണ്, അതീന്ദ്രിയമാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്താൽ നമുക്ക് കിട്ടുന്ന ആനന്ദം അളവറ്റതാണ്, കണക്കില്ലാത്തതാണ്, ശാശ്വതമാണ്. നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരത്തില്ല. അത് ദിവ്യ ആനന്ദമാണ്. മറ്റേ നമുക്ക് താൽക്കാലികമാണ്. ഇന്നിപ്പോ സന്തോഷമായിരിക്കും, പിറ്റേ ദിവസം എന്താണ് ആ പൈസ എങ്ങനെ സൂക്ഷിക്കും, ആരെടുക്കും, ആരെങ്കിലും കൊണ്ടുപോകും എന്നൊക്കെ ഉള്ള പേടി അങ്ങനെയൊക്കെ അല്ലേ. എപ്പോഴും ഒരു വ്യാകുലതയായിരിക്കും, ദുഃഖമായിരിക്കും, ഒരു സമാധാനം, മനസ്സമാധാനം കാണത്തില്ല. അതേസമയം ഇവിടെ ഭഗവാനെ പൂജിക്കുമ്പോൾ എന്താണ്? ആരാധിക്കുമ്പോഴും ഭഗവാന് വേണ്ടി പ്രവർത്തനം ചെയ്യുമ്പോഴും ആരും കട്ടുകൊണ്ട് പോകുമെന്നോ അല്ലെ, അത് കുറവായെന്നോ അസൂയപ്പെടുമെന്നോ ഒന്നൊന്നും ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനം നടത്തുന്നയാൾക്ക് മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തി, എന്തിനേറെ മോക്ഷം പോലും പകർന്നു തരുന്ന മറ്റു സിദ്ധികളെ ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ അഷ്ടസിദ്ധികളൊന്നും ഇവിടെ ഒന്നുമല്ല എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. മറ്റു ഗ്രഹങ്ങളെ തൊടാൻ പറ്റുമോ? കൊട്ടാരം ഉണ്ടാക്കാൻ പറ്റുമോ? ഗ്രഹങ്ങളെ നശിപ്പിക്കാൻ പറ്റുമോ? അല്ലെ, കല്ലിന്റെ തുരന്ന് പോകാൻ പറ്റുമോ? അതൊന്നും ഒരു കാര്യമില്ല എന്നാണ്. അത് എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിയും സാമ്പത്തിക പുരോഗതിയും അതേപോലെ തന്നെ ഏതെങ്കിലും മതങ്ങളുമായിട്ടുള്ള നമ്മുടെ മതപ്രവർത്തനങ്ങൾ, മറ്റു മതങ്ങളുടെ പ്രവർത്തനങ്ങൾ, അത് മോശം പോലും എന്താണ്? ഒന്നുമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. സിദ്ധികളും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഭക്തിയുടെ സേവനവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല. നമ്മൾ അളന്ന് നോക്കിയ ഒരു ത്രാസിൽ വെച്ചാൽ ഭക്തിയുടെ സേവനം എപ്പോഴും ഉയർന്നു നിൽക്കും, മറ്റതൊക്കെ എന്താണ്? താണെ നിൽക്കും. ആ തട്ട് താണെ നിൽക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നാരദ പഞ്ചതന്ത്രത്തില് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? നാരദ തന്ത്രം ഇപ്രകാരം പറയുന്നു: ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗതി കൈവരിച്ചയാൾ മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തനത്തിൽ നിന്നോ സംതൃപ്തനത്തിൽ നിന്നോ 5 തരം മുക്തികളിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുകയില്ല. ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. അപ്പൊ നാരദ പഞ്ചതന്ത്രം എന്ന് പറയുന്ന 5 ദിവസം നീണ്ടു നിന്ന ഉപദേശമായിരുന്നു. അതുകൊണ്ടാണ് അതിന് നാരദ പഞ്ചതന്ത്രം എന്ന് പറയുന്നത്. ഇതിനെ കുറിച്ച് നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ അത് എന്താണ്? ഈ ഭക്തിയെ കുറിച്ച് പറയുന്നതാണ്. അതിൽ പറയുന്നത് എന്താണ്? അപ്പം ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ഇച്ചിരിയെങ്കിലും പുരോഗമിച്ചെങ്കിൽ മറ്റ് എന്ത് നേട്ടം ഉണ്ടെങ്കിലും അതെന്താണ്? അത് അതിനായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്ര സംതൃപ്തി ആയിരിക്കും നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ നിന്ന് കിട്ടുക. ചെറുതായിട്ടുള്ള ഒരു ഭക്തിയുടെ സേവനം മതി, നമ്മൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ എങ്കിലും മറ്റു സുഖങ്ങളിൽ, മറ്റു രീതികളിൽ നിന്ന് കിട്ടുന്ന ഇന്ദ്രിയാനുഭൂതിയിൽ നിന്ന് കിട്ടുന്നതോ അല്ലെങ്കിൽ മറ്റു മതശാസനങ്ങൾ പറയുന്നതോ സാമ്പത്തിക പുരോഗതിയോ അല്ലെങ്കിൽ 5 തരം മുക്തിയോ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശുദ്ധ ഭക്തർ മുക്തി പോലും ആഗ്രഹിക്കത്തില്ല എന്നല്ലേ. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന സുഖത്തിനേക്കാളും നല്ലത്. അപ്പൊ ഇവിടെ പറയുന്ന എനിക്ക് എവിടെയായാലും ഭക്തിയുത സേവനം ചെയ്താൽ മതി എന്നാണ് ശുദ്ധ ഭക്തരെല്ലാം പറയുന്നത്. നരകമായിക്കോട്ടെ എന്നാലും എനിക്ക്
ഭക്തിയുത സേവനം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണൻ. നമുക്കിവിടെ ഇന്നിപ്പോ ഇത് ഇവിടെ മതിയാക്കിയിട്ട് നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിലുള്ള ക്വസ്റ്റ്യനൊക്കെ ആൻസർ നമുക്ക് ഡിസ്കസ് ചെയ്യണ്ടേ? ഹരേ കൃഷ്ണ. വാചകൽപതരൂപസ്യ കൃപാസിന്ധുദേവജ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക്